നീ എന്തിന്, നിങ്ങളെന്തിന്, ഇവിടെ താങ്കൾ എന്തിന്, നമുക്ക് നമ്മളാകാലോ. ഇങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ഈ നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ഇങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ഈ നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ഒരമ്മ പറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ഈ നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ജനിക്കുമെന്നത് സത്യം, മരിക്കുമെന്നത് സത്യം. ജനിക്കുമെന്നത് സത്യം, മരിക്കുമെന്നത് സത്യം. അതിനിടയ്ക്കുള്ള കാലം ഒന്ന് കഴിച്ചു കൂട്ടുന്നു നമ്മൾ. ഇതിനിടയ്ക്കുള്ള കാലം ഒന്ന് കഴിച്ചു കൂട്ടുന്നു നമ്മൾ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഇങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ഈ നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ഈ നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ? ആരുടെ കൂടെ നിൽക്കും? ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ? ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും. നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ